ഭൂതകാൽ പാസ്റ്റ് ടെൻസ് കഴിഞ്ഞ കാലത്തെ സൂചിപ്പിക്കുന്നത്. ഭൂതകാൽ 7 പ്രഹാർ കെ ഹോത്തെ ഹെ. ഭൂതകാലം 7 വിധത്തിലുണ്ട്. 1. സാമാന്യ ഭൂതകാൽ. 2. ആസന്ന ഭൂതകാൽ. 3. സന്ദിഗ്ധ ഭൂതകാൽ. 4. പൂർണ്ണ ഭൂതകാൽ. 5. അപൂർണ്ണ ഭൂതകാൽ. 6. താത്കാലിക് ഭൂതകാൽ. 7. ഹേതുമത് ഭൂതകാൽ. സാമാന്യ ഭൂതകാൽ. കഴിഞ്ഞ കാലത്തെക്കുറിച്ച് നിശ്ചയമല്ലാത്തത്. ഉദാഹരണം: മോഹനെ സിനിമ ദേഖ. മോഹനൻ സിനിമ കണ്ടു. മീംനെ ഭോജൻ ഖായ. ഞാൻ ഭക്ഷണം കഴിച്ചു. ഇവിടെ ദേഖ, ഖായ എന്നിവയിൽ നിന്ന് ആ പ്രവൃത്തി ഇപ്പോൾ തീർന്നതേ ഉള്ളോ, അതോ കഴിഞ്ഞിട്ട് വളരെ സമയമായോ എന്നൊന്നും അറിയാൻ കഴിയുന്നില്ല. സാമാന്യ ഭൂതകാല ക്രിയ ഉണ്ടാക്കുന്ന രീതി. ആഹാരാന്ത ക്രിയാധാതുക്കളുടെ ഒടുവിലത്തെ ആയുടെ സ്ഥാനത്ത് പുല്ലിംഗ ഏകവചനത്തിൽ ആയും ബഹുവചനത്തിൽ ഏയും സ്ത്രീലിംഗ ഏകവചനത്തിൽ ഈയും സ്ത്രീലിംഗ ബഹുവചനത്തിൽ ഈയും ചേർക്കുക. ഉദാഹരണം: ക്രിയാധാതു പട്. പട് പുല്ലിംഗ ഏകവചനത്തിൽ പട, പുല്ലിംഗ ബഹുവചനത്തിൽ പടേ. സ്ത്രീലിംഗ ഏകവചനത്തിൽ പടി, സ്ത്രീലിംഗ ബഹുവചനത്തിൽ പടിയും. മീനിങ് പഠിച്ചു. പട് ക്രിയാധാതുവിൻ്റെ അർത്ഥം പഠിക്കുക. പട, പടേ, പടി, പടിയും. മീനിങ് പഠിച്ചു. ദേഖ് ക്രിയാധാതു. ഭൂതകാലത്തിലോട്ട് വരുമ്പോൾ പുല്ലിംഗ ഏകവചനം, പുല്ലിംഗ ബഹുവചനം, സ്ത്രീലിംഗ ഏകവചനം, സ്ത്രീലിംഗ ബഹുവചനം ഈ 4 രൂപത്തിൽ മാറും. ദേഖ, ദേഖേ, ദേഖി, ദേഖീം കണ്ടു. സുൻ, സുന, സുനേ, സുനി, സുനീം കേട്ടു. ബൈഠ്, ബൈഠ, ബൈഠേ, ബൈഠി, ബൈഠീം ഇരുന്നു. 2. ആകാരാന്തത്തിലും ഓകാരാന്തത്തിലും ഉള്ള ക്രിയകളോടുകൂടി പുല്ലിംഗ ഏകവചനത്തിൽ യായും ബഹുവചനത്തിൽ ഏയും സ്ത്രീലിംഗ ഏകവചനത്തിൽ ഈയും സ്ത്രീലിംഗ ബഹുവചനത്തിൽ ഈയും ആണ് ചേർക്കപ്പെടുന്നത്. ഉദാഹരണം നോക്കാം. ക്രിയാധാതു. ഇവിടെ ക്രിയാധാതുക്കളായിട്ട് ഖ, ആ, സോ, ഖോ എന്ന് വരുന്നുണ്ട്. ഖ കഴിക്കുക, ആ വരിക, സോ ഉറങ്ങുക, ഖോ നഷ്ടപ്പെടുത്തുക. ഇതിൻ്റെ ഭൂതകാല രൂപങ്ങൾ പുല്ലിംഗ ഏകവചനത്തിലും പുല്ലിംഗ ബഹുവചനത്തിലും സ്ത്രീലിംഗ ഏകവചനത്തിലും സ്ത്രീലിംഗ ബഹുവചനത്തിലും മാറ്റം വരുന്നത് നോക്കാം. ആ, ഖ, ഖായ, ഖായേ, കായി, കായീം. ഖ എന്ന് പറഞ്ഞാൽ കഴിക്കുക. ഭൂതകാലത്തിൽ മാറ്റം വരുമ്പോൾ ഖായി കഴിച്ചു. ആ വരിക. ആയ, ആയേ, ആയി, ആയീം വന്നു. സോ ഉറങ്ങുക. സോയ, സോയേ, സോയി, സോയീം ഉറങ്ങി. ഖോ, ഖോ നഷ്ടപ്പെടുത്തുക. ഖോയ, ഖോയേ, ഖോയി, ഖോയീം നഷ്ടപ്പെടുത്തി. ഇനി അപവാദമായിട്ടുള്ള ക്രിയാധാതുക്കൾ നോക്കാം. അപവാദം. ഉദാഹരണം നോക്കുക. കർ, ലേ, ദേ, പി, ജ, ഹോ. ലേ കർ എന്നുള്ളത് പുല്ലിംഗ ഏകവചനത്തിൽ കിയ, പുല്ലിംഗ ബഹുവചനത്തിൽ കിയെ. സ്ത്രീലിംഗ ഏകവചനത്തിൽ കീ എന്നും സ്ത്രീലിംഗ ബഹുവചനത്തിൽ കീം എന്നും
ചേർക്കുന്നു. ഖർ ചെയ്യുക, കിയ കിയ കീം ചെയ്തു. ലേ എടുക്കുക, ലിയ ലിയെ ലീ ലീം എടുത്തു. ദേ തരിക അല്ലേ കൊടുക്കുക, ദിയ ദിയെ തീ തീം തന്നു അല്ലേ കൊടുത്തു. പി കുടിക്കുക, പിയ പിയെ പീ പീം കുടിച്ചു. ജ പോവുക, ഗയ ഗയെ ഗെയ് ഗെയും പോയി. ഹോ ആകുക, ഹുവ ഹുയെ ഹുയി ഹുയീം ആയി. നേക്കാ പ്രയോഗ, ഭൂതകാലത്തിലെ നേക്കാ പ്രയോഗ. നേ നിയം, ക്രിയ സകർമ്മകമായി വരുമ്പോൾ കർത്താവിനോടുകൂടി നേ പ്രത്യയം ചേർക്കണം. ക്രിയ സകർമ്മമാണെങ്കിൽ കർത്താവിനോടുകൂടി നേ പ്രത്യയം ചേർക്കണം. രാംനെ സിനിമ ദേഖ, രാമൻ സിനിമ കണ്ടു. കർത്താവിനോട് കൂടി നേ പ്രത്യയം ചേർത്ത് കഴിഞ്ഞാൽ കർമ്മത്തിൻ്റെ ലിംഗവചനങ്ങളനുസരിച്ച് ക്രിയയിൽ മാറ്റം വരുന്നതാണ്. ഉദാഹരണം, രാംനെ ഘോഡ ഖരീദ, പുല്ലിംഗ ഏകവചനം. രാമൻ കുതിരയെ വാങ്ങിച്ചു. രാംനെ ഘോഡെ ഖരീദേ, പുല്ലിംഗ ബഹുവചനം. രാമൻ കുതിരകളെ വാങ്ങിച്ചു. രാംനെ പുസ്തക പഠി, സ്ത്രീലിംഗ ഏകവചനം. രാമൻ പുസ്തകം വായിച്ചു. രാംനെ പുസ്തകയും പഠിയും, രാമൻ പുസ്തകങ്ങൾ വായിച്ചു. ഇനി അടുത്ത് നോക്കാം. കർത്താവിനോടുകൂടി നേ പ്രത്യയവും കർമ്മത്തോടുകൂടി കോ പ്രത്യയവും ചേർത്ത് കഴിഞ്ഞാൽ ക്രിയ പുല്ലിംഗ ഏകവചനമായിരിക്കും. രാംനെ സീതാ കോ ദേഖ, രാമൻ സീതയെ കണ്ടു. കർമ്മം അസ്പഷ്ടമാണെങ്കിൽ ക്രിയ പുല്ലിംഗ ഏകവചനമായിരിക്കും. ഇപ്പം രാംനെ കർത്താവ്, ദേഖ ക്രിയ, അപ്പം കർമ്മം ഇല്ല. രാംനെ ദേഖ, രാമൻ കണ്ടു. അടുത്തത്, ഒന്നിൽ കൂടുതൽ നാമങ്ങൾ ഒരു സഹർമ്മക്രിയയുടെ കർത്താവായി വരുമ്പോൾ നേ ഒടുവിലത്തെ നാമത്തോട് മാത്രം ചേർത്താൽ മതി. ഒന്നിൽ കൂടുതലെന്ന് പറയുമ്പോൾ രാം, കൃഷ്ണ, ഗോപാൽ, ഇങ്ങനെ 3 കർത്താവാണ് വരുന്നത്. അപ്പോൾ ഒടുവിൽ വരുന്ന ഗോപാലാണ്. ഗോപാലിനെ ഗലത്തിക്ക്. मैंने, तुमने और उसने कल तमाशा देखा. ഇവിടെ എന്നാൽ കർത്താക്കൾ സർവനാമങ്ങളാണെങ്കിൽ എല്ലാ സർവനാമങ്ങളോടും നേ ചേർക്കണം. എന്നാൽ കർത്താക്കൾ സർവനാമങ്ങളാണെങ്കിൽ എല്ലാ സർവനാമങ്ങളോടും നേ ചേർക്കണം. രാം, കൃഷ്ണ, ഗോപാലിനെ ഗലത്തിക്ക്. मैंने, तुमने और उसने कल तमाशा देखा. അകർമ്മക്രിയകൾ കർത്താവിൻ്റെ ലിംഗവചനങ്ങളനുസരിച്ചാണ് പ്രയോഗിക്കേണ്ടത്. അകർമ്മക്രിയകൾ കർത്താവിൻ്റെ ലിംഗവചനങ്ങളനുസരിച്ചാണ് പ്രയോഗിക്കേണ്ടത്. നേ നിയമം ബാധകമല്ലാത്ത 3 സകർമ്മക്രിയകൾ. ബോൽ ലാ ഫൂൽ. ബോൽ ലാ ഫൂൽ ഇത് സകർമ്മക്രിയയായി തോന്നുമെങ്കിലും അകർമ്മകമായി ഉപയോഗിക്കാവുന്നതാണ്.
വേ ക്യാ ലായേ, അവർ എന്ത് കൊണ്ടുവന്നു. രാം ക്യോം ചൂട്ട് ബോല, രാമൻ എന്തുകൊണ്ട് കള്ളം പറഞ്ഞു. മേ സബ് കുച്ച് ഭൂല, ഞാൻ എല്ലാം മറന്നു.